ഹലോ ഗ്രേ മീഡിയസിലേക്ക് സ്വാഗതം. കാതലിൻ്റെ കോർ 9-ാം ദിനത്തെ ട്രാക്ഡ് കളക്ഷൻസിലേക്ക് കടന്നു വരികയാണെങ്കിൽ 344-ഓളം ഷോകളാണ് സിനിമയ്ക്ക് ട്രാക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നലത്തെ തന്നെ സമാനമായ രീതിയിൽ നേരിയ ഇടിവാണ് സിനിമയ്ക്കുള്ളത്. അതായത് ഇതുവരെ ഈ ഒരു സമയം വരെ നമുക്ക് കിട്ടിയിരിക്കുന്ന 20,43,000 രൂപയാണ് സിനിമയ്ക്ക് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരിക്കുന്നത്. അതായത് ഫൈനൽ കളക്ഷൻസ് ഒരു പക്ഷേ 27 ലക്ഷം രൂപ അല്ലെങ്കിൽ ആ റേഞ്ചിലേക്ക് എത്തും എന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് ഏകദേശം ട്രാക്ക് ചെയ്യപ്പെട്ടിരിക്കുന്ന 344-ഓളം ഷോകളാണ്. ഇന്നലെ ട്രാക്ക് ചെയ്തിരുന്നത് 585-ഓളം ഷോകളാണ്. അപ്പോൾ ഏകദേശം അടുത്ത് തന്നെയായിരിക്കും. ഇന്നലെ ലഭിച്ചിരുന്നത് 28 ലക്ഷം രൂപയാണ് ട്രാക്ഡ് കളക്ഷൻസിൽ വന്നിരുന്നത്. ഇതിനോടകം തന്നെ സിനിമ കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് 7.5 കോടിക്ക് മുകളിൽ നേടി. ഇന്നത്തെ കളക്ഷൻ കൂടെ വരുമ്പോഴത്തേക്ക് തീർച്ചയായും 8 കോടിക്ക് മുകളിലേക്ക് സിനിമ പോകുമെന്നുള്ളതിന് സംശയങ്ങളില്ല. എന്നാലും വേൾഡ് വൈഡ് ആയിട്ട് സിനിമ 10 കോടിക്ക് മുകളിൽ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനിയും ഇന്നത്തെ കളക്ഷൻ ഏറെക്കുറെ 45-55 ലക്ഷം രൂപ വരെയായിരിക്കും വരാൻ പോകുന്നത്. എന്തായാലും കാതൽ ദ കോർ എന്ന സിനിമ ഒരു ഓഫ് ബീറ്റ് സിനിമയാണ്. അതിൻ്റെ ആ ഒരു രീതികൾ വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച കളക്ഷനാണ്. 3.5 കോടി ബഡ്ജറ്റിൽ വന്ന സിനിമ കേരളത്തിൽ നിന്ന് തന്നെ 8 കോടി എത്തുക എന്ന് പറയുമ്പോൾ തന്നെ സിനിമ ഓൾറെഡി തിയേറ്റർ പ്രോഫിറ്റ് ആകുന്നു. വളരെ ചുരുക്കം സിനിമകൾക്ക് മാത്രമാണ് തിയേറ്റർ പ്രോഫിറ്റ് അടിക്കാൻ കഴിയുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഈ ഒരു സിനിമയും തിയേറ്റർ പ്രോഫിറ്റ് ആയിരിക്കുന്നു. ഒപ്പം ഇതിന് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. GCC രാജ്യങ്ങളിൽ ഈ സിനിമയ്ക്ക് റിലീസ് ഉണ്ടായിരുന്നില്ല. GCC റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ കഥ മറ്റൊന്നായേനേയും എന്നുള്ളതാണ്. എന്തായാലും ചത്ത കുഞ്ഞിൻ്റെ ജാതകം നോക്കിയിട്ട് നമുക്ക് കാര്യമില്ലാത്തതുകൊണ്ട് ആ ഒരു പാർട്ട് നമ്മൾ വിടുകയാണ്. അപ്പം ഇവിടെ ഈ ഒരു സിനിമ ശനി ഞായർ വരുമ്പോഴത്തേക്ക് 10 കോടിക്ക് മുകളിലേക്ക് എത്തും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും വരുന്ന 1-ഓ 2-ഓ ആഴ്ചകൾ കൂടി സിനിമ എത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും കേരളത്തിൽ നിന്ന് 12 കോടി ആ റേഞ്ചിലേക്ക് നേടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വേൾഡ് വൈഡ് ആയിട്ട് സിനിമ 16-17 കോടിയിലേക്ക് എത്തും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു അനാലിസിസിൽ കിട്ടുന്നത്. എന്തായാലും മികച്ച ഒരു വിജയമായിട്ടാണ് സിനിമയ്ക്ക് പോകുന്നത്. ഏറ്റവും കൂടുതൽ മമ്മൂട്ടി അല്ലെങ്കിൽ ആ ഒരു ടീമിന് മമ്മൂട്ടി കമ്പനിക്കും ഒരു പ്രശംസ തന്നെ നേടുന്നു. എല്ലാ നാടുകളിൽ നിന്നും കാണികൾ എല്ലാവരും നൽകുന്നത് ആ ഒരു അഭിപ്രായം തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തരണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ ട്രാക്ഡ് കളക്ഷൻസ് 5 കോടി 65 ലക്ഷം രൂപ കഴിഞ്ഞിരിക്കുകയാണ്.